ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിപ്പീസ് ഫാമിലി കഫേയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നോൺ വെജ് വട ഉണ്ടാക്കാം. ചിക്കൻ വട എന്നാണ് പേര്. അപ്പോൾ ചിക്കൻ വെച്ച് എങ്ങനെയാണ് വട ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ചിക്കൻ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 100 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സ്വല്പം മല്ലിയിലയാണ്. ഇനി സ്വല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും, 1/2 ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ സാധാരണ മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 1/2 കപ്പ് കടലമാവാണ്. അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇനി നമുക്കിത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കൻ്റെ വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരും. ഇനി ഒരു പാൻ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യാനുസരണം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇത് സാധാരണ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന ഷേപ്പിലേക്ക് ഒന്ന് കയ്യിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഷേപ്പിലല്ല, ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീ നമ്മൾ കൂടി പോവാണ്ട് തന്നെ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളൊന്നും വേവാണ്ടിരിക്കും. ലോയിലോ മീഡിയത്തിലോ ഇട്ട് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ടേസ്റ്റിലും വളരെ ഈസിയിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ അധികം ഓയിലൊന്നും പിടിക്കാണ്ട് നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നോ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.